അത് മുട്ട ഇങ്ങനെ തിരിയുന്നല്ലേ? അതെ അതെ അതെ. അത് നമ്മൾ ആ ട്രേ അങ്ങനെ ചെറുതായിട്ട് തിരിയും. നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തിരിയുന്ന മലപ്പുറത്തുള്ള മജീദ് ഏട്ടൻ്റെ ഫാം ഹൗസ് ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞാൽ ഇൻക്യുബേറ്റർ നിർമ്മാണ യൂണിറ്റിലോട്ടാണ്. നമുക്കറിയാം മുട്ടക്കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇൻക്യുബേറ്ററിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം. മുട്ടക്കോഴി മാത്രമല്ല, ബ്രോയിലർ കോഴിയെല്ലാം അതിനെ വിരിയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇൻക്യുബേറ്റർ അത്യാവശ്യമാണ്. നമ്മൾ നോർമലായിട്ട് നമ്മൾ മുട്ട വിരിയിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഹാച്ചറിയെ സമീപിക്കുമ്പോൾ ഒരു മുട്ട വിരിയിക്കുന്നതിന് 5 രൂപയ്ക്കാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമുക്ക് ചിലവ് കുറഞ്ഞ ഇൻക്യുബേറ്റർ എവിടെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മോഡലിലുള്ള, അതായത് നല്ല ഗ്യാരണ്ടിയുള്ള ഇൻക്യുബേറ്റർ ഏറ്റവും വില കുറച്ച് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ മജീദ് ഫാം ഹൗസ് ഇൻക്യുബേറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഇൻക്യുബേറ്റേഴ്സിൻ്റെ വില നിലവാരം, അതിൻ്റെ ക്വാളിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. ഹലോ, നമസ്കാരം. ഞാൻ അബ്ദുൽ മജീദ്, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്തുള്ള ചെറുസോല എന്ന സ്ഥലത്താണ് എൻ്റെ വീട് വരുന്നത്. ഞാനിവിടെ ഫാം ഹൗസ് ഇൻക്യുബേറ്റേഴ്സ് എന്ന സ്ഥാപനമാണ് നടത്തുന്നത്. 60 കോഴിമുട്ട മുതൽ 1000 കോഴിമുട്ട വരെ വെക്കാവുന്ന ഇൻക്യുബേറ്ററുകളാണ് ഞാൻ ഇവിടെ നിർമ്മിച്ച് നൽകുന്നത്. കേരളത്തിലെ എല്ലായിടത്തേക്കും ഞാൻ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററും മാനുവൽ ഇൻക്യുബേറ്ററും നിർമ്മിച്ച് നൽകുന്നുണ്ട്. മാനുവൽ ഇൻക്യുബേറ്റർ നമ്മൾ 2 നേരം തിരിച്ചു കൊടുക്കണം. ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് മാനുവലിനകത്ത് ഒരു ദിവസം തന്നെ 2 നേരം തിരിച്ചു കൊടുക്കണം? അതെ അതെ, മിനിമം 2 നേരം തിരിച്ചു വെച്ച് കൊടുക്കണം. ശരി. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം മുട്ട വെച്ചിട്ട് പിന്നെ അപ്പോൾ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ലയോ? ഇല്ല ഇല്ല. ഓട്ടോമാറ്റിക് ആദ്യം കണ്ടിട്ടുണ്ട്, അതിനകത്ത് വെള്ളം വെക്കുന്ന കണ്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് മുട്ട എടുത്ത് ചെക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യത എന്താണ്? വെള്ളം നമ്മൾ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെക്ക് വെക്കുന്നത്. പിന്നെ കോഴിമുട്ട നമ്മൾ സാധാരണ 3ാമത്തെ ദിവസവും 7ാമത്തെ ദിവസവും 18 ദിവസവും നമുക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ കോഴിമുട്ടയിൽ ഭ്രൂണം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ഇടയ്ക്ക് വെച്ച് ചാവുന്ന ഭ്രൂണം ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. ശരി. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾ എന്ത് മെറ്റീരിയൽ കൊണ്ടൊക്കെയാണ് നിർമ്മിക്കുന്നത്? ഞാൻ തെർമോകോൾ ബോക്സ്, അലുമിനിയം ഫാബ്രിക്കേഷൻ ഇത് ഉപയോഗിച്ചാണ് നിർമ്മിച്ച് നൽകുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇപ്പോൾ ഒരു 50 മുട്ട 60 മുട്ടയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഈ തെർമോകോൾ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിട്ട് വരുന്നത്? 60 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്ററാണ് ഏറ്റവും സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അതിന് 1600 രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് മാനുവൽ ഇൻക്യുബേറ്റർ. അതെ. മറ്റേത് അതിൻ്റെ തന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ 60ൻ്റെ ഓട്ടോമാറ്റിക് വരുന്നത് 5800 റേറ്റ് വരുന്നത്. പാർസൽ ചാർജ് അടക്കം 5500 റേറ്റിനാണ് കൊടുക്കുന്നത്. അത് തെർമോകോൾ ആണോ അതോ മറ്റേ അലുമിനിയം ആണോ? അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്യുന്നത്. ഈ തെർമോകോളിൽ ഓട്ടോമാറ്റിക് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതെ, തെർമോകോളിനകത്ത് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതെ അതെ അതെ. അപ്പോൾ അതിൻ്റെ എങ്ങനെ റേറ്റ് വരുന്നത്? അത് റേറ്റ് വരുന്നത് 3600 റേറ്റ് വരുന്നത്. 6 അല്ലേ? അതെ. ഓ ശരി. ചേട്ടാ, അപ്പോൾ നമുക്ക് ഈ തെർമോകോൾ ഉപയോഗിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ അലുമിനിയം ഉപയോഗിച്ചിട്ടുള്ളതും പിന്നെ മാനുവൽ ഓട്ടോമാറ്റിക് ആ മോഡലെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ. ഇതിനുള്ളിൽ ഒരു ബൾബ്, ഫാന്, 2 അഡാപ്റ്റർ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ സ്പെയർ ഉണ്ട്. പിന്നെ ഒരു യൂസർ മാനുവൽ ഉണ്ട്, എങ്ങനെ കോഴിമുട്ട വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. പിന്നെ ഈ കപ്പിൽ വെള്ളം വെക്കുക, ഏകദേശം ഫാനിൻ്റെ ഒക്കെ സൈഡിലായിട്ട് കപ്പിൽ വെള്ളം വെക്കുക. ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് വെള്ളം വെക്കുന്നത്. എന്നിട്ട് ആദ്യം ഇതിൽ പേപ്പർ എടുക്കുക, അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക, എന്നിട്ടാണ് കോഴിമുട്ട വെക്കേണ്ടത്. ശരി. നമ്മളിപ്പം ഒരാൾക്ക് കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്? അതെ, ഇതിൻ്റെ പേപ്പർ ഇതിനൊരു സ്റ്റീലൊക്കെ ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. കവറിംഗ് ഒക്കെ ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അതെ. അപ്പോൾ ഇത് നമ്മുടെ 60 മുട്ടയുടെ മാനുവൽ ഇൻക്യുബേറ്റർ അല്ലേ? അതെ. ഓ ശരി. ചേട്ടാ, ഇപ്പം നമുക്കൊരു കസ്റ്റമറിനെ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കിത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? അത് അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കണക്ഷൻ കൊടുക്കേണ്ട ആവശ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇത് ജസ്റ്റ് പ്ലഗിനിട്ട് കുത്തിയാൽ മതി. പിന്നെ ഇതിൽ യൂസർ മാനുവൽ ഉണ്ട്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഏത് സ്ഥലത്താണ് കോഴിമുട്ട വെക്കേണ്ടത്, പിന്നെ നല്ല കോഴിമുട്ട തിരഞ്ഞെടുക്കേണ്ട വിധമുണ്ട്, കോഴിമുട്ട വൃത്തിയാക്കുന്ന വിധമുണ്ട്, പിന്നെ അതിൽ ഓരോ കോഴിമുട്ട വിരിയുന്ന ഡേറ്റ്, കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഓരോ മുട്ടയ്ക്ക് ഓരോ ദിവസമാണല്ലേ? അതെ. പിന്നെ ഇൻക്യുബേറ്ററിൽ എങ്ങനെ കോഴിമുട്ട വെക്കേണ്ട വിധം ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ശരി. പിന്നെ കോഴിമുട്ട തിരിച്ചു കൊടുക്കേണ്ട വിധമുണ്ട്, കോഴിക്കുട്ടി വിരിഞ്ഞിട്ട് ബ്രൂഡിങ് കൊടുക്കേണ്ടത്, പിന്നെ ബ്രൂഡർ നിർമ്മിക്കുന്ന വിധമുണ്ട്, പിന്നെ ഇൻക്യുബേറ്റർ വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. യൂസർ മാനുവലിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതെ. ശരി. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞല്ലേ? ഏറ്റവും തുടക്കക്കാർക്ക് പറ്റിയ ഒരു മോഡൽ എന്നുള്ള രീതിയിൽ ഏകദേശം ഒരു 60-70 കോഴിമുട്ട വരെ ഇതിൽ കൊള്ളും, ഇതിനകത്ത് വെക്കാൻ പറ്റും. അതെ. ഇതാണ് 100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ. ശരി. ഇതിൽ നമുക്ക് 2 ഫാൻ ഉണ്ടാവും, പിന്നെ 2 ബൾബ് വെക്കാനുള്ള പോയിന്റ് ഉണ്ട്. ശരി. പിന്നെ ഇതിൽ ഒരു കപ്പിൽ വെള്ളം വെച്ചെടുക്കുക. പിന്നെ ഇതിൽ യൂസർ മാനുവൽ എങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എക്സ്ട്രാ സ്പെയർ ഉണ്ടാവും. 1 വർഷം ഗ്യാരണ്ടി ഉണ്ട്. ശരി.
നമുക്ക് എല്ലാ പ്രൊഡക്റ്റിനും 1 year ഗ്യാരണ്ടി അല്ലേ? അതെ അതെ. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഇപ്പോൾ ഒരു മാനുവലായിട്ടുള്ള ഈ ഇൻക്യുബേറ്ററിന് എന്തൊക്കെ തരത്തിലുള്ള കംപ്ലൈൻറ്റുകളാണ് വരാൻ ചാൻസ് ഉള്ളത്? മാനുവൽ ഇൻക്യുബേറ്ററിന് പൊതുവേ കംപ്ലൈൻറ്റ് കുറവായിരിക്കും. കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ശരി. ഈ സാധനങ്ങളെല്ലാം ഇതിൻ്റെ ഈ പറയുന്ന അഡാപ്റ്റർ അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള തെർമോസ്റ്റാറ്റ് ഇതെല്ലാം തന്നെ നമുക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് 2 ഡബിൾ റിലേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. 2 റിലേയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ സ്പെയർ അയച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 1 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. 1 വർഷം മുതൽ 2 വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരി, നമുക്കിപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതെ അതെ. ശരി, ഓക്കെ. മതിയായിട്ട് അപ്പോൾ നമ്മൾ മാനുവൽ ഇൻക്യുബേറ്റർ കണ്ടു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി ഒരു കസ്റ്റമറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എങ്ങനെ നമുക്ക് കോഴിമുട്ട വെക്കാം അതിനെ പറ്റി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ. ഇതിൽ ആദ്യം പേപ്പർ വിരിക്കുക. ജസ്റ്റ് ഒരു പേപ്പർ വിരിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ്, PVC നെറ്റ് വിരിക്കുക. എന്നിട്ട് കോഴിമുട്ട കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലായിട്ട് വെക്കുക. ശരി. എന്നിട്ട് എല്ലാ കോഴിമുട്ട തിരിച്ചു കൊടുക്കേണ്ട വിധം എല്ലാ കോഴിമുട്ടകളും കൈ തട്ടുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അങ്ങനെ ചെറുതായിട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ച് കോഴിമുട്ട മാത്രമാണെന്നുണ്ടെങ്കിൽ സെൻട്രലായിട്ട് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് ചെറുതായിട്ട് ഒന്ന് തിരിച്ചു വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ മുട്ട മാർക്ക് ചെയ്യത്തില്ല കേട്ടോ? അതെ അതെ. അതായത് വ്യത്യസ്ത ഡേറ്റിലുള്ള കോഴിമുട്ട എന്നുണ്ടെങ്കിലും പിന്നെ പല പല കോഴികളാണെന്നുണ്ടെങ്കിലൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ശരി, ഓക്കെ. നമ്മളിപ്പം ഇത് മുട്ട വെക്കുന്നതിന് മുമ്പായിട്ട് പേപ്പർ വെക്കണം, അതിന് മുകളിൽ നെറ്റ് അല്ലേ? നെറ്റ് വെക്കണം. ഈ നെറ്റിൻ്റെ ഉപയോഗം, പേപ്പറിൻ്റെ ഉപയോഗം, അതിൻ്റെ ആവശ്യകത എന്താ? നെറ്റിൻ്റെ ഉപയോഗം വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടക്ക് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറുതായി ഇങ്ങനെ തിരിഞ്ഞാലും ആ ഗ്രിപ്പിൽ അവിടെ നിന്നോളൂ. മുട്ട തിരിഞ്ഞു നിന്നോട്ടുണ്ടാവും. ശരി. ഇത് നമുക്ക് പേപ്പർ തന്നെ പേപ്പർ കഴിഞ്ഞിട്ട് നമ്മൾക്ക് കോഴിമുട്ട വിരിഞ്ഞതിന് ശേഷം ഈ പേപ്പർ കൊണ്ട് ഒഴിവാക്കിയാൽ മതി. ഇത് നെറ്റ് ഒഴിവാക്കിയിട്ട് പേപ്പർ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വൃത്തിയാക്കാൻ, ക്ലീനിങ്ങിന് എളുപ്പമായിരിക്കും. ഓ ശരി ശരി. ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതിൽ നമുക്ക് അലുമിനിയത്തിൻ്റെ ട്രേ ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും. ഓരോ 4 മണിക്കൂർ കഴിയുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും. ഇതിൽ നമുക്ക് വെള്ളം വെക്കാം. ഈ കപ്പിൽ വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് വെള്ളം വെക്കുന്നത്. ചേട്ടാ, മറ്റേ മാനുവലും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഓട്ടോമാറ്റിക്കുള്ള വ്യത്യാസം ഈ ഒരു മുട്ട വെക്കുന്ന തിരിയുന്ന അത് മാത്രമാണ് വ്യത്യാസം? അതെ അതെ അതെ. അല്ല വേറെ ഒരു വ്യത്യാസവും ഇല്ല? ഇല്ല ഇല്ല ഇല്ല. അത് മുട്ട ഇങ്ങനെയാണ് തിരിയുന്നല്ലേ? അതെ അതെ അതെ. അത് നമ്മൾ ആ ട്രേ അങ്ങനെ ചെറുതായിട്ട് തിരിയും. അത് കണ്ടിന്യൂസ് അങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും? ഇല്ല, 4 മണിക്കൂർ കഴിയുമ്പോൾ ഒരു 8 സെക്കൻഡ് തിരിയും. എത്ര മണിക്കൂർ? 4 മണിക്കൂർ ഇടപെട്ടിട്ടോ? അതെ അതെ അതെ. ചേട്ടാ, അതുപോലെ തന്നെ ഇതിനകത്ത് മുട്ട വെക്കുന്ന രീതി തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഈ കോഴിമുട്ടയും അതുപോലെ തന്നെ കാടമുട്ട വലിപ്പം കുറവാണ്, അപ്പോൾ അത് തമ്മിൽ ജസ്റ്റ് പേപ്പർ വിരിക്കുക. കാടമുട്ട എന്നുണ്ടെങ്കിൽ അടുത്തടുത്തായിട്ട് വെക്കുക. കോഴിമുട്ട എന്നുണ്ടെങ്കിൽ ഓരോന്നോരോ ഇതുപോലെ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കരുത്, ഇതുപോലെ വെക്കുക. ശരി. ചേട്ടാ, ഇപ്പോൾ നമ്മൾ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു മോഡൽ കാണിച്ചു. പിന്നെ അത് നമ്മൾ ഇപ്പോൾ കറണ്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനത്തിന് ഇത് ബാധിക്കുമോ? അതായത് തെർമോകോൾ ഇൻക്യുബേറ്റർ എന്നുണ്ടെങ്കിൽ ഏകദേശം കറണ്ട് പോയാലും 10 മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും. കുറഞ്ഞ കറണ്ട് ബില്ല് മതി. അപ്പോൾ ഇതിനകത്തൊരു ടെമ്പറേച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാനുവൽ ആയാലും ഓട്ടോമാറ്റിക്കൽ ആയാലും അതൊരു മിനിമം ഒരു ടെമ്പറേച്ചർ എത്താൻ വേണ്ടിയത് മുട്ട വിരിയാൻ? മിനിമം ആണ് 37.5 ഡിഗ്രിയാണ് വേണ്ടത്. അത് നമ്മൾ കാലിബ്രേഷൻ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. ശരി. നമുക്കിതിനകത്ത് ടെമ്പറേച്ചർ ഇപ്പോൾ സെറ്റ് ചെയ്ത് കൂടാനും കുറയാനും ചാൻസ് ഉണ്ടോ? സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടാനും കുറയാനുള്ള ചാൻസ് ഇല്ല. പിന്നെ വിരിൻ്റെ സമയത്ത് കുറച്ച് ചൂട് അധികം കാണിക്കാറുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ടെമ്പറേച്ചറിൽ കൂടുതൽ ടെമ്പറേച്ചറുള്ള സ്ഥലത്ത്, അതായത് 37.5 ഡിഗ്രി ആയിട്ട് കൂടുതലുള്ള സ്ഥലത്ത് ഇൻക്യുബേറ്റർ വെച്ചാൽ ചൂട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിനായിട്ട് ഈ അലുമിനിയത്തിൻ്റെ ഷീറ്റ്, ഇതാണ് ഇരുമ്പിൻ്റെ ഷീറ്റിൻ്റെ ഒക്കെ താഴെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ നോർമൽ ടെമ്പറേച്ചർ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓ ശരി. പക്ഷേ നമ്മളിപ്പോൾ തെർമോകോൾ വെച്ചിട്ടുള്ള ഇൻക്യുബേറ്റർ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈഫ്, അതായത് വാറണ്ടി ഗ്യാരണ്ടി ഒന്നുമല്ല, ഈ മെറ്റീരിയൽ എത്ര നാൾ വരെ നമുക്ക് ലാസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും? ഇത് നമുക്ക് ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തായാലും ഇത് EPS തെർമോകോൾ ബോക്സാണ് നിർമ്മിക്കുന്നത്. ഇതിലാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും. കുറഞ്ഞ കറണ്ട് ബില്ല് മതി. അഥവാ കറണ്ട് പോലെ ഒരു 10 മണിക്കൂർ വരെ ചൂട് നിൽക്കുന്നതന്നെ നമുക്ക് കറണ്ട് ബില്ലും കുറവാണ്. പിന്നെ കോഴിമുട്ട പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല. ഇത് ഫുൾ ടൈം നമ്മൾ കറണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് ചാർജ് വലുതായിട്ട് വരത്തില്ല? ഇല്ല ഇല്ല ഇല്ല. ഫുൾ ടൈം ഓൺ ആണെങ്കിലും വരത്തില്ല? ഇല്ല ഇല്ല. ഓ ശരി ശരി. അപ്പോൾ നമ്മളിപ്പം ഇൻക്യുബേറ്റർ നോക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുമ്പോൾ അതിൻ്റെ തെർമോസ്റ്റാറ്റാണ്.
അപ്പോൾ നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള തെർമോസ്റ്റാറ്റാണ് നമ്മുടെ ഇൻക്യുബേറ്ററിൽ ഉപയോഗിക്കുന്നത്? നമ്മൾ സെലക്കിൻ്റെ തെർമോസ്റ്റാറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് 2600 റേറ്റ് വരുന്നത്. ശരി. ഏകദേശം 100-120 ലെവലിൽ കോയിമുട്ട വരെ വെക്കാൻ പറ്റും. ശരി. പിന്നെ നമ്മൾ STC എന്ന തെർമോസ്റ്റാറ്റ് വെച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് റേറ്റ് വരുന്നത് 2400. STC 1000. ഇതിൽ ഏകദേശം ഒരു 100-120 ലെവലിൽ കോയിമുട്ട വെക്കാൻ പറ്റും. പിന്നെ മൾട്ടിസ്പാൻ്റെ തെർമോസ്റ്റാറ്റ് വെച്ചിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ കുറഞ്ഞ ഇൻക്യുബേറ്ററിൽ ഏത് തെർമോസ്റ്റാറ്റ് ഉപയോഗിക്കുന്നത്? അത് നമ്മൾ XH-W1209 തെർമോസ്റ്റാറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ഇതും തമ്മിലുള്ള തെർമോസ്റ്റാറ്റ് വ്യത്യാസം വരുമ്പം ഇൻക്യുബേറ്ററിൻ്റെ അതെങ്ങനെ വ്യത്യാസം വരുന്നത്? നമ്മൾ സാധാരണ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ XH-W1209 തെർമോസ്റ്റാറ്റാണ് ഉപയോഗിക്കുക. അതായത് നമ്മളൊരു വീട്ടിലേക്ക്. അതെ. ഇത് നമ്മൾ 2 റിലേ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല ഈട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ബിസിനസ് അടിസ്ഥാനത്തിൽ വിരിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ സെലക്ക് ഉണ്ട്, മൾട്ടിസ്പാന്, പിന്നെ STC 1000 ഈ തെർമോസ്റ്റാറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ മുട്ട വിരിയിപ്പിച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ അതെ നമ്മളൊരു വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുറഞ്ഞ സാധാരണ അതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതെ. ഓ ശരി. ഇതാണ് 200 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതിൻ്റെ മുഖത്തെ ടേല് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുഖത്തെ ടട്ടിൽ ഏകദേശം 100 കോഴിമുട്ട വെക്കാം, അടിയിൽ 100 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇത് സ്റ്റീലിൻ്റെ ബോഡിയാണ്. എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വൃത്തിയാക്കാനൊക്കെ സുഖമാണ്. ഇത് നമ്മൾ സെറ്ററായിട്ടാണ് ഉപയോഗിക്കുന്നത്. കോഴിമുട്ട 18 ദിവസം തിരിയാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിൽ വെക്കുക. അതിന് ശേഷം അതിൽ ഹാച്ചറായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മളൊരു പേപ്പർ വിരിച്ചിട്ട് 2 കപ്പിൽ വെള്ളം വെച്ചിട്ട് കോഴിമുട്ട വെക്കുക. അതായത് നമ്മൾ സെറ്ററിനകത്തൊരു 18 ദിവസം മുട്ട വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം 3 ദിവസം ഹാച്ചറിനകത്ത് വെക്കുക. അതെ. ഇത് മറ്റേ തെർമോക്കോളിനെക്കാട്ട് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും ഇതല്ലേ? അതെ. ഇതിന്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം എത്ര രൂപ വരുന്നുണ്ട്? ഇത് നമ്മൾ 2 വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 16 റുപ്യ റേറ്റ് വരുന്നത്. 200 രൂപ. 200 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ പ്രവർത്തനം അല്ലേ? അതെ. ഇതിങ്ങനെ കോഴിമുട്ട തിരിയും, ചെറുതായിട്ട് തിരിയും. ശരി. ഇതാണ് 100 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. അത് അലുമിനിയം ഫാബ്രിക്കേഷൻ. അതെ, അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തിട്ടുള്ളത്. ഓരോ 4 മണിക്കൂർ കൂടുതൽ ടൈമിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്രേ തിരിയും. പിന്നെ നമുക്ക് ഇപ്പോൾ തിരിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഓഫാക്കി ഓണാക്കി കൊടുത്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് കോഴിമുട്ട തിരിണ്ട് കാണാം. ഇതിനകത്ത് മുമ്പേ നമ്മൾ മാനുവലിൻ്റെ കാര്യത്തിൽ നമ്മൾ അതിൻ്റെ തെർമോസ്റ്റാറ്റിൻ്റെ ഓരോ പല തെർമോസ്റ്റാറ്റ് ഉപയോഗിക്കുമ്പോൾ പല വിലയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഓട്ടോമാറ്റിക്കിനകത്ത് തെർമോസ്റ്റാറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് വില വ്യത്യാസം വരുന്നുണ്ടോ? അതെ. ഇതിൽ നമ്മൾ സെലക്ക് CH-403 തെർമോസ്റ്റാറ്റാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു അഡാപ്റ്റർ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. പിന്നെ യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും, നോട്ടീസ് ഉണ്ട്. ശരി. ചേട്ടാ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഒരു സാധാരണ ഗതിയിൽ ഒരു ഇൻക്യുബേറ്റർ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാ മുട്ടകളും നമ്മൾ ഇപ്പം 5 ദിവസം കഴിയുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. ചെക്ക് ചെയ്തിട്ട് നമ്മൾ വെയിൻ ഉള്ളതിനെയാണ് നമ്മൾ ഇൻക്യുബേറ്ററിനകത്ത് വെക്കുന്നത്. അപ്പോൾ ആ വെക്കുന്ന എല്ലാം തന്നെ നമുക്ക് അങ്ങനെ വിരിഞ്ഞ് കിട്ടാറുണ്ടോ? ഇല്ല, അത് വിരിഞ്ഞ് കിട്ടില്ല. നമുക്ക് ഒരു ദിവസം ഒരു 7 ദിവസം കഴിഞ്ഞാൽ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ ഭ്രൂണുണ്ടോ ഇല്ല എന്ന കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ശരി. അപ്പം ആ ഭ്രൂണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം വിരിഞ്ഞ് കിട്ടാറുണ്ട്. അതെ. അതൊരു 100 വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര % വരെ നമുക്ക് വിരിഞ്ഞ് കിട്ടാൻ? ഏകദേശം നല്ല കോഴിമുട്ട വെക്കാന്നേരം 90% വരെ വിരിഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല കോഴിമുട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കൊത്തുമുട്ട, അതായത് പൂവനും പടയും ക്രോസ് ആയ മുട്ടേന് കൊത്തുമുട്ട എന്ന് പറഞ്ഞത്. അത് കോഴിയാണെന്നുണ്ടെങ്കിൽ 5-1, കാട എന്നുണ്ടെങ്കിൽ 3-1, താറാവാണെങ്കിൽ 8-1 എന്ന അനുപാതത്തിലാണ് വരുന്നത്. പിന്നെ അധികം ഒരാഴ്ചയിൽ കൂടുതൽ പാക്കല്ലാത്ത മുട്ട എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഇൻക്യുബേറ്റർ ഉപയോഗിക്കുമ്പോൾ ഒരു 100 എണ്ണം, അതായത് 100 മുട്ട വെക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു മാസം ഒരു എത്ര രൂപ കറണ്ട് ചാർജ് വരാൻ ചാൻസ് ഉണ്ട്? മാനുവൽ ഇൻക്യുബേറ്റർ എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസം ഒരു 50 രൂപ ലെവലിലേ വരുള്ളൂ. ഓട്ടോമാറ്റിക് ആണ് 100 രൂപ റേറ്റിലാണ് വരിക. അതെ. ഓ ശരി. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് തെർമോക്കോളിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. മജീദേട്ടാ, നമ്മളിപ്പം മാനുവൽ ഇൻക്യുബേറ്റർ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ എല്ലാം ഇപ്പോൾ പരിചയപ്പെട്ടു. നമുക്കിനി അടുത്ത അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യം, ഡെലിവറിയും കാര്യങ്ങളും എങ്ങനെയാണ്? നമ്മൾ കേരളത്തിലെ എല്ലായിടത്തെയും കൊറിയർ വഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്കും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡെലിവറി ചാർജ് ഏകദേശം 100 രൂപ മുതൽ ഏകദേശം 300 രൂപ വരെ കൊറിയർ ചാർജ് വരുന്നുള്ളൂ. അതിൻ്റെ വലിപ്പം അതിൻ്റെ തൂക്കം? അതെ. മാനുവൽ ഇൻക്യുബേറ്ററാണ് 100-200, ഓട്ടോമാറ്റിക് ആണ് 300 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ശരി. നമ്മളത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് ഇട്ട് അങ്ങനെയല്ലേ ചെയ്യുന്നത്? അതെ.
നിങ്ങളുടെ അഡ്രസ്സും മൊബൈൽ നമ്പറും വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീടിൻ്റെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. ശരി.